guys! അപ്പോൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ GoPro Hero7 ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഞെക്കാനും മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ GoPro. അപ്പോൾ നമുക്കിത് ഓപ്പൺ ആക്കാം. അങ്ങനെ ഞാൻ വളരെ വിദഗ്ധമായി കവറൊക്കെ പൊട്ടിച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ അകത്തുനിന്ന് സാധനം എടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കവറിലാണ് ഈ സംഭവം കിട്ടുന്നത്, GoPro Hero7. ഇനി ഇത് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഇതിൻ്റെ കവറിൽ തന്നെ എഴുതിയിട്ടുണ്ട്. റൈഡേഴ്സൊക്കെയാണ് കൂടുതലും GoPro ഉപയോഗിക്കുന്നത്, പിന്നെ വ്ളോഗേഴ്സൊക്കെ ഉപയോഗിക്കും. നമ്മുടെ മെയിൻ കവർ പൊട്ടിച്ചു കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെയാണ് GoPro ഇരിക്കുന്നത്. ഇതൊരു സ്റ്റാൻഡിലാണ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് അതിനകത്ത് റിമൂവ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ അത്. പിന്നെ ഇതിൻ്റെ താഴത്തെ ബോക്സിനകത്ത് ഇതിന് വേണ്ട ആക്സസറീസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം നോക്കാം. ഏകദേശം ഇങ്ങനെയാണ് ഇപ്പോൾ ക്യാമറ നമ്മുടെ ഇത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ ഈ ബോക്സിനകത്ത് ഒരു കുഞ്ഞ് ട്രൈപോഡ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ 2 ബാറ്ററി ഉണ്ട്. പിന്നെ ഹെൽമെറ്റിലൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ചെറിയ ക്ലിപ്പ് പോലത്തൊരു സംഭവമുണ്ട്. പിന്നെ അതിൻ്റെ ചാർജ് ചെയ്യാനുള്ള സാധനം, ചാർജ് ചെയ്യാനുള്ള കേബിള്, ഇത് മറ്റേ ബാറ്ററിയാണ്. പിന്നെ ഉള്ളത് മെമ്മറി കാർഡുണ്ട്. ലാപ്പിലിടാൻ വേണ്ടിയും അല്ലാണ്ട് GoProയിലിടാൻ വേണ്ടിയുള്ള 2 മെമ്മറി കാർഡുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഈ GoPro ഈ സ്റ്റാൻഡിൽ നിന്ന് ഊരിയെടുക്കാൻ വേണ്ടി ഈ സ്ക്രൂ ഒന്ന് ചെറുതായിട്ട് ലൂസ് ചെയ്താൽ മതി. അപ്പം ഇതാണ് നമ്മുടെ GoProയുടെ ക്യാമറ. വളരെ എന്താ പറയണ, വളരെ ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ് GoPro. ഓൾമോസ്റ്റ് എല്ലാ റൈഡേഴ്സിൻ്റെയും കയ്യിൽ തന്നെ കാണാറുണ്ട്. പിന്നെ വ്ളോഗേഴ്സിനാണെങ്കിലും ഇപ്പോൾ GoProയാണ് മോസ്റ്റ് എല്ലാ വ്ളോഗേഴ്സും ഉപയോഗിക്കുന്നതും കാര്യങ്ങളൊക്കെ. ഒത്തിരി ഫീച്ചേഴ്സും 4Kയിൽ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് ഈ GoPro Hero7. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രൈപോഡ്. ഒത്തിരി ഹൈറ്റ് ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ്. നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ താഴെ നമുക്ക് 3 ഇതായിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്കത് വെക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ GoPro വരുമ്പോൾ ഇങ്ങനെ ഒരു കവറിൻ്റെ അകത്താണ് ക്യാമറ വരുന്നത്. ഇങ്ങനെ കവർ ഊരിയതിന് ശേഷമാണ് നമ്മൾ അതിനകത്ത് ബാറ്ററിയും മെമ്മറി കാർഡും ഒക്കെ ഇടുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതൊന്ന് ഊരിയെടുക്കാം. ആ ക്ലിപ്പ് അങ്ങ് ഊരിയിട്ട് ജസ്റ്റ് ഒന്ന് പുറകിൽ നിന്ന് തട്ടി കൊടുത്താൽ മതി, ക്യാമറ നമ്മുടെ കയ്യിലേക്ക് ചാടി വരും. ഇത് നമുക്ക് ഇതിനകത്ത് ബാറ്ററിയും മെമ്മറി കാർഡും ഇടാം. അപ്പോൾ ബാറ്ററി ഇടുന്നതിന് വേണ്ടിയിട്ട് സൈഡിലുള്ള ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് പുള്ളി ചെയ്താൽ മതി. അപ്പോൾ ഇത് തുറന്നു വരും. അപ്പോൾ അതിനകത്തേക്കാണ് നമ്മൾ ബാറ്ററിയും മെമ്മറി കാർഡും അവിടെ തന്നെയാണ് ഇടുന്നത്. ഇതിപ്പോൾ GoProയുടെ കൂടെ തന്നെ കിട്ടിയ മെമ്മറി കാർഡാണ്. 32 GB ഉണ്ട് ഇത്. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ട് നോക്കുന്നത്. സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ മെമ്മറി കാർഡ് അവിടെ സെറ്റ് ആയിക്കോളും. പിന്നെ അത് ഊരാനായിട്ടാണെങ്കിലും അതിലൊന്നോടെ പ്രസ് ചെയ്യുമ്പോൾ അത് ഊരി പോന്നോളും. ഇനി അപ്പോൾ നമുക്ക് ബാറ്ററി ഇടാം. അങ്ങനെ നമ്മൾ ബാറ്ററി ഇട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ GoProയുടെ സൈഡിലായിട്ട് HDMI കേബിളിനും ചാർജിങ്ങിനുമുള്ള 2 സ്ലോട്ടുകളുണ്ട്. അപ്പോൾ ഇത്രയാണ് ക്യാമറയിലുള്ളത്. ഇനി നമുക്കിത് കുറച്ച് നേരം ചാർജ് ചെയ്യാനിടാം. അപ്പോൾ ഇതൊക്കെയാണ് GoPro Hero7ൻ്റെ ഫീച്ചേഴ്സ്. ഇതൊക്കെ ഓൾറെഡി ആ ഒരു കവറിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ GoPro ഞാനിപ്പോൾ ചാർജൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ആദ്യമേ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു കവർ അങ്ങ് പൊളിച്ച് കളയാം. വളരെ സ്മൂത്തായിട്ട് തന്നെ ഇതങ്ങ് പൊളിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് നഖം വെച്ച് തന്നെ ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി അത്. ഇനി നമുക്ക് ഗോപ്രോ ഓൺ ആക്കാം. ഇപ്പോൾ നമ്മുടെ ഗോപ്രോ ഓണായിരിക്കുകയാണ്. അപ്പം ഇത് ഓണായി വരുമ്പോൾ തന്നെ ഇതിനകത്ത് നമ്മുടെ ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. കണ്ടോ, ഇപ്പോൾ ഒത്തിരി ലാംഗ്വേജുകളുണ്ട് ഇതിനകത്ത്. നമുക്ക് വേണ്ട ലാംഗ്വേജ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ GPS ആണ് ചോദിക്കുന്നത്, അത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഡേറ്റും ടൈമും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇത്രയൊക്കെയാണ് ഒരു ഗോപ്രോയുടെ സെറ്റിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയി കാണുന്നവരെ